ഹായ് എവരി വൺ, വേറൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ് കേട്ടോ. ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, ഏതൊരു വ്ളോഗിൽ നമ്മൾ ഇതിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഇന്ന് നമ്മുടെ ക്യാമറ വുമൺ ചക്കു ആണ്. അപ്പം ബിഹൈൻഡ് ദ ക്യാമറ സീൻസ് ചക്കു ഹാൻഡിൽ ചെയ്യണം. നമ്മൾ ഇന്നത്തെ വ്ളോഗ് വേറെ ട്രാവലിങ്ങോ അങ്ങനെ ഒന്നുമല്ല, നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ആണ്, അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ അടുത്ത് നമ്മളൊരു LGന്റെ വാഷിംഗ് മെഷീനും ഒരു ടിവിയും OLED ടിവിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. സോ നിങ്ങൾ ഒരു പുതിയതായിട്ടൊരു വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നമ്മൾക്ക് അറിയില്ല, നമുക്ക് കിട്ടിയ പണികളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അത് നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പോൾ ഫസ്റ്റ് വാഷിംഗ് മെഷീൻ വന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നിങ്ങൾ കണ്ടിട്ടോ. ഇങ്ങനെയാണ് ഇപ്പോൾ വാഷിംഗ് മെഷീൻ വന്നത്. വാഷിംഗ് മെഷീൻ വന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു കവർ ഇല്ലായിരുന്നു, ഒന്നുമില്ല. നിങ്ങളിപ്പോൾ കണ്ടതുപോലെ തന്നെ ഇതിപ്പോൾ വന്നിട്ട് അവർ റീപ്ലേസ് ചെയ്തെന്ന വാഷിംഗ് മെഷീൻ ഇങ്ങനെ കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ ഇവിടെ സ്റ്റിക്കർ ഇല്ലായിരുന്നു, ഈ മൂടിക്ക് കവർ ഇല്ലായിരുന്നു, ഇവിടെ ബാക്കിൽ സ്റ്റിക്കർ ഇല്ലായിരുന്നു, ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ തെർമോക്കോൾ ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഈ സൈഡിൽ ഇങ്ങനത്തെ സ്റ്റിക്കർ ഇല്ല, അതൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ വന്നിട്ട് റീപ്ലേസ് ചെയ്ത യൂണിറ്റ് ഇപ്പം നമ്മൾ ഓൾറെഡി യൂസ് ചെയ്ത് നോക്കിയോണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ മുകളിലൊന്നും ഇല്ലാത്ത കേട്ടോ. ഇതിൻ്റെ മുകളിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്ന യൂണിറ്റ് അത് അങ്ങനെ വരണമെങ്കിൽ ഇപ്പോൾ സ്റ്റിക്കറും തെർമോക്കോളും ഒന്നും ഇല്ലാതെ വരണമെങ്കിൽ ഒന്നെങ്കിൽ അത് ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടാവണം. അപ്പോൾ പൊട്ടിക്കാന്ന് പറഞ്ഞാൽ മെയിൻലി അവർ ഷോറൂമിൽ ഡിസ്പ്ലേ യൂണിറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് വന്ന യൂണിറ്റ് മിക്കവാറും ആ ഡിസ്പ്ലേ യൂണിറ്റ് ആയിരിക്കും വരാം, ഇങ്ങനെ സ്റ്റിക്കർ ഇല്ലെങ്കിലും തെർമോക്കോൾ ഇല്ലെങ്കിലും. കോംപ്ലിമെന്ററി സോപ്പ് പൗഡർ, ഇതിന്റെ ഉള്ളിൽ വാഷിംഗ് ഡിറ്റർജന്റ് ഒക്കെ ഇപ്പം രണ്ടാമത് നമുക്ക് റീപ്ലേസ് ചെയ്ത് തന്നപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു, തെർമോക്കോൾ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഫസ്റ്റ് വന്ന മെഷീനിൽ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പം തന്നെ എനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എനിക്കിത് പറ്റില്ല, എനിക്കിത് റീപ്ലേസ് ചെയ്ത് തരണം. കാരണം ഇത് ഡിസ്പ്ലേ യൂണിറ്റ് വാങ്ങേണ്ട ഒരു ആവശ്യം എനിക്കില്ല. നിങ്ങൾ ഇത്ര നാൾ അവിടെ ഷോറൂമിൽ വെച്ച് സാധനം ഞാൻ ഫുൾ പൈസയും തന്നല്ലെങ്കിൽ ഫുൾ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യം നമുക്കില്ല. അതല്ലെങ്കിൽ അവർ എക്സ്ട്രാ ഒരു 50% ഡിസ്കൗണ്ട് തരുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എടുക്കാം. അത് നമ്മുടെ ചോയ്സ് ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വാങ്ങാം. പക്ഷേ എല്ലാം നമ്മൾ ഈ ഫുൾ പൈസയും കൊടുത്തിട്ട് അവർ ഡെലിവറി ചെയ്ത് തന്ന ഡിസ്പ്ലേ യൂണിറ്റ് എന്ന് നമ്മൾ ചതിക്കണതാണ്, സെയിംലി ചതി. അപ്പോൾ അത് നമ്മൾക്ക് പറ്റില്ല. പക്ഷെ ഞാൻ ഫസ്റ്റിനെ വിളിച്ചപ്പോൾ ഇവരിത് ആക്സെപ്റ്റ് ചെയ്തില്ല കേട്ടോ. എന്നോട് പറഞ്ഞത് ഇപ്പം വരുന്ന വാഷിംഗ് മെഷീനൊന്നും സ്റ്റിക്കർ വരുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വാഷിംഗ് മെഷീനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്, അല്ലാതെ ഡിസ്പ്ലേ യൂണിറ്റ് ഒന്നും അല്ല നമ്മുടെ ഗോഡൗണിൽ നിന്ന് ഇപ്പോൾ പുതിയ ബോക്സ് നമ്മൾ എത്തിച്ചാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞത് എല്ലാം അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ തെർമോക്കോൾ എവിടെ? എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ നേരെ യൂട്യൂബിൽ പോയിട്ട് ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ റീസെൻ്റ്ലി അൺബോക്സ് ചെയ്ത 2-3 വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ തെർമോക്കോൾ ഉണ്ട്, സ്റ്റിക്കേഴ്സിൻ്റെ എല്ലാം ഉണ്ട്. പിന്നെ ഒബ്വിയസ്ലി 100% ഞാൻ ഷുവറായി എനിക്ക് ഡിസ്പ്ലേ യൂണിറ്റാണ് തന്നെയാണ്. അപ്പോൾ തന്നെ ഞാൻ എന്നിട്ട് ലാസ്റ്റ് വിളിച്ച ഫസ്റ്റൊന്നും അവർ എടുക്കുന്നില്ലായിരുന്നു. മാനേജറിനെ കണക്ട് ചെയ്യാൻ പറ്റും, മാനേജറിനെ കണക്ട് ചെയ്യുന്നില്ല, ഒന്നുമില്ല. അവർ ഓൾമോസ്റ്റ് തന്നെ ഈ സാധനം വൈകുന്നേരം ഡെലിവറി ചെയ്തിട്ട് രാത്രി വരെ അവർ വിളിച്ച് ശല്യപ്പെടുത്തി ലാസ്റ്റ് മാനേജർ എടുത്തത്. ഒരു 8 മണി അവർ പൂട്ടുന്ന ക്ലോസിംഗ് ടൈം. അതും ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ച് അവിടെ നിന്ന് റീഡയറക്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് മാനേജറിനെ കണക്ട് ചെയ്ത് തന്നത്. അല്ലാതെ ഡയറക്റ്റ് വിളിച്ചിട്ട് നമ്പറിൽ വിളിച്ചിട്ടൊന്നും അവർ എടുക്കുന്നില്ലായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് അവർ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ, ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ ലാസ്റ്റ് റീപ്ലേസ് ചെയ്തുതരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് പുതിയ വാഷിംഗ് മെഷീൻ എത്തിയത്. അപ്പോൾ ഇത് വന്നപ്പോൾ ഇതെല്ലാം ഓക്കെ ആയിരുന്നു. ഇതിൽ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു, ഡിറ്റർജൻറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. സോ ആൻഡ് ഫൈനലി നമുക്ക് ഇപ്പൊ ആക്ച്വലി നമ്മൾ അങ്ങനെ ചെയ്തതും കുഴപ്പമില്ല, ബിക്കോസ് നമ്മളുടെ അവകാശമാണ്. നമ്മൾ ഫുൾ പൈസ കൊടുത്തിട്ട് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ സാധനത്തിന്റെ പൈസ നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ നോർമലി ഇപ്പം ഒരാളാണെങ്കിൽ ശ്രദ്ധിക്കില്ല. കാരണം ഇവർ വന്ന് ഇവിടെ പ്ലേസ് ചെയ്യുന്നു, ബോക്സ് ടപ്പ് പൊട്ടിക്കുന്നു, ഇൻസ്റ്റാൾ ചെയ്യുന്ന അവർ ടീം വരുന്നു, ഇൻസ്റ്റാൾ ചെയ്യുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നോർമലി കുഴപ്പമില്ല എന്നുള്ള ചിന്തിക്കുന്നത്. ഞാൻ എന്തോ ഇതിൽ നമ്മൾ എനിക്കൊരു ഹിന്റ് ഇതിൻ്റെ മുന്നേ കിട്ടിയായിരുന്നു, ചിലപ്പോൾ ഡിസ്പ്ലേ യൂണിറ്റ് ഒക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വെറുതെ നോക്കിയാണ്. അപ്പോഴാണ് സ്റ്റിക്കറൊന്നുമില്ല, ഒന്നുമില്ല എന്നാണ് ഇത് മനസ്സിലായത്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ അവർക്കായാലും വിറ്റ് പോകാൻ വേണ്ടിയിട്ടായിരിക്കും അവര്, കാരണം അവരുടെ ഡിസ്പ്ലേ യൂണിറ്റ് അവർക്ക് അവിടെ ഇങ്ങനെ കുറെ നാൾ വെച്ചിട്ട് അവർക്ക് അതെങ്ങനെയെങ്കിലും കൊടുക്കണമല്ലോ. അപ്പൊ അത് കൊടുക്കാതെ അവർക്ക് ബിസിനസ്സാണ്. അപ്പൊ അവരത് കൊടുക്കാന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇത് ഡെലിവർ ചെയ്യുന്ന പ്രൊഡക്ട്സിന് മാത്രമേ ഇങ്ങനെ ചെയ്യാം. അവിടുന്ന് എടുക്കുവാണെങ്കിൽ അവർ അപ്പം തന്നെ ബോക്സ് ഉള്ള പീസിനെ തരുള്ളൂ. നമ്മളിത് ഡെലിവർ ചെയ്യാൻ പറയുന്നതാണല്ലോ. ഡെലിവറി വരുമ്പോഴാണ് അവർ കിട്ടിയ ചാൻസിൽ ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്നല്ല, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വാങ്ങിയെടുത്ത് എല്ലാവർക്കും ഇത് അനുഭവം ഉണ്ടാവണമെന്നല്ല.
ഇത് സംഭവിക്കാം, എല്ലാ ഇലക്ട്രോണിക്സും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് ഇത് എല്ലാവരും ശ്രദ്ധിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മളെ TV നമ്മൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. ഓക്കെ, ടോപ്പ് ലോഡിങ് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. ടർബോ ഡ്രം 7 kg. ഓക്കെ, ഇനി നമ്മളുടെ TV കാണിച്ചു തരാം. നമ്മുടെ TV നമ്മൾ വാങ്ങിച്ചത് LGന്റെ OLED TV ആണ്. അപ്പോൾ അവിടെയും ഒരു ചെറിയൊരു പണി കിട്ടിയായിരുന്നു, അത് ഞാൻ പറഞ്ഞുതരാം. അത് ഇതാണ് നമ്മുടെ TV, LGന്റെ OLED 55 ഇഞ്ച് TV ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ TV വന്നത് എന്താ പറയുക, ഇതിൻ്റെ ഫ്രീ നമ്മൾ അവിടെ നിന്ന് വാങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മളുടെ ഈ പാനലിൻ്റെ ഉള്ളിലോട്ട് TV കയറത്തില്ല, പുറത്തോട്ടായിരിക്കും വരിക. അപ്പോൾ പുഷ് ഔട്ടായി നിൽക്കുന്ന ഒരു ബ്രാക്കറ്റാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ അപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാ ബ്രാക്കറ്റ് അതിൽ പുഷ് ഔട്ട് ആവും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് ഇൻസ്റ്റാളേഷന് ആൾ വന്നപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ കൂടെ വരുന്ന ബ്രാക്കറ്റ് ഇതിൽ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ കമ്പനിയിൽ ഇവിടെ നമ്മൾ വാങ്ങിച്ച സ്ഥലത്ത് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ വേറെ തന്നെ ബ്രാക്കറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യണം. എന്നിട്ട് എനിക്ക് അഡീഷണൽ 3000 രൂപ സ്പെൻഡ് ചെയ്തിട്ടാണ് അവര് കുറച്ച് വന്നിട്ട് വന്ന ടെക്നീഷ്യൻ 3500 ആണ്. എന്നിട്ട് 3000 ടെക്നീഷ്യൻ 3000 മതി എന്നും പറഞ്ഞിട്ടാണ് 3000 കൊടുക്കേണ്ടത്. ഇതൊരിക്കലും ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇൻസ്റ്റാളേഷൻ സമയത്ത് നമ്മൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ പറഞ്ഞതാണ് നമ്മൾക്ക് ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവർ ആ സമയത്ത് പറഞ്ഞു അവർക്ക് എങ്ങനെയെങ്കിലും സാധനം ഇവിടെ വാങ്ങണം. അപ്പോൾ അവർ ഒരു കുഴപ്പമില്ല, ടപ്പ് എല്ലാം ഓക്കെ ആണ്, ഫിറ്റ് ആവും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്നിട്ട് ഫിറ്റ് ആയില്ല. എന്നിട്ട് എനിക്ക് എക്സ്ട്രാ 3000 രൂപ കൊടുത്ത് എന്നിട്ടാണ് ഫിറ്റ് ആയത്. കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ബ്രാക്കറ്റ്. ഇതിന്റെ കൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കറക്റ്റ് ഇങ്ങനെ ഫിറ്റ് ആയി നിൽക്കുന്ന ബ്രാക്കറ്റ് ആണ്. അപ്പൊ ആ ബ്രാക്കറ്റ് ഇങ്ങനെ പുഷ് ഔട്ട് ആയി നിൽക്കത്തില്ല. അപ്പൊ നമുക്ക് ഈ TV ആണെങ്കിൽ ഇതിന്റെ ഉള്ളിലോട്ട് നമ്മുടെ TV ഉള്ളിലോട്ട് പോകത്തില്ല. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ബ്രാക്കറ്റ് ആണ് നമ്മളെ ഇങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. അപ്പൊ എന്നിട്ട് അപ്പോൾ അവര് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സെയിൽസ്മാനോട് സംസാരിച്ചു, എന്നിട്ട് മാനേജറിനോട് ഞാൻ സംസാരിച്ചു. മാനേജർ എന്താ പറയുന്നത് വെച്ചാൽ അത് നിങ്ങളും സെയിൽസ്മാനും തമ്മിൽ സംസാരിച്ച കാര്യമാണ്, അപ്പോൾ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത്. അപ്പോൾ സെയിൽസ്മാൻ എന്നോട് പറഞ്ഞത് ഇപ്പം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണ്, അപ്പം ഞാൻ ചെയ്തു തരാം, എൻ്റെ സാലറിയിൽ നിന്നാണ് പോവുക. അപ്പോൾ സാറ് കുറച്ച് പൈസ എടുക്കുക, ബാക്കി എന്നെ കൊണ്ട് പറ്റാവുന്നത് സാറിന് എടുക്കാൻ പറ്റുന്ന എടുക്കുക, അല്ലെങ്കിൽ ബാക്കി പൈസ സാലറി. കാരണം അയാൾക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അയാൾ പെട്ടുപോയി. അപ്പൊ ഇത് 2 പ്രോഡക്ട്സ് നമ്മൾ ഒരേ സ്ഥാപനത്തിൽ നിന്ന് നന്ദിലത്ത് തന്നെ മേടിച്ചു, ഇത്രയും വലിയ എമൗണ്ട് രണ്ടിനും. എന്നിട്ടും അവരൊരു ചെറിയൊരു 3000 രൂപ ശരിക്കും അവര് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തേണ്ടതാണ്. പക്ഷെ സിൻസ് സെയിൽസ്മാന്റെ സാലറി ഒന്നും പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അത് വെറുതെ നമ്മൾ കാരണം സെയിൽസ്മാനൊക്കെ നോർമൽ സെയിൽസ്മാന്റെ സാലറി എത്രയും നമുക്ക് അറിയാമല്ലോ ഏകദേശം. അപ്പൊ അതിൽ നിന്ന് ഒരു ഇത്രയും വലിയ 3000 രൂപ പോകാന്ന് പറഞ്ഞാൽ 3000 രൂപ പോകാന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആണ്. അപ്പൊ അയാൾക്ക് ഒരു മന്തിന്റെ സാലറി അത്ര എമൗണ്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മളായിട്ട് വെറുതെ എന്തിനാ. അപ്പൊ അത് നമ്മൾ തന്നെ പേ ചെയ്ത അതും ശ്രദ്ധിക്കണം. നമ്മൾ പ്രോപ്പർ ഇൻസ്റ്റലേഷന്റെ കാര്യം നമുക്ക് എവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്, ആ ഇൻസ്റ്റലേഷന്റെ സ്പേസ് എത്രയാണ്, അതൊക്കെ നമ്മൾ TV വാങ്ങുമ്പോൾ തന്നെ പറയാം. ഓക്കെ, LGന്റെ OLED TV ആണ്, പക്ഷെ അടിപൊളി TV ആട്ടോ. പിന്നീട് നിങ്ങൾക്ക് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെല്ലാം പറഞ്ഞുതരാം. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഓരോ പ്രൊഡക്റ്റ്, വാഷിംഗ് മെഷീൻ ആവട്ടെ TV ആവട്ടെ, എന്ത് വാങ്ങുന്നുണ്ടെങ്കിലും ഇപ്പം ഇത് LGന്റെ OLED TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു കടയിൽ പോയി, അവിടെ പറഞ്ഞ റേറ്റ് അല്ല അപ്പുറത്തെ കടയിൽ പോയപ്പോൾ അതിലും കുറച്ച് റേറ്റ് പറയുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് ഈ കടയിൽ നിന്ന് വാങ്ങാലോ, എന്നിട്ട് വേറെ കടയിൽ പോയി വേറെ റേറ്റ്. ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ അതിലും ഭയങ്കര ഡിസ്കൗണ്ട്. അപ്പൊ നമ്മൾക്ക് എല്ലാം ഒറ്റ പ്രൊഡക്റ്റ് ആണ്, പക്ഷെ എന്താ പറയാ ഓരോന്നിനും ചെറിയ ചെറിയ ആൽഫബറ്റ്സ്. നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ A സീരീസ്, B സീരീസ്, C സീരീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് പ്രൈസ് മാറും. നമ്മളെന്താ വിചാരിക്കാം ഈ ഔട്ട്ലെറ്റിൽ കുറവാ അപ്പൊ ഇവിടെ നിന്ന് വാങ്ങാം, ഈ ഔട്ട്ലെറ്റിൽ കുറവാ ഇവിടെ നിന്ന് വാങ്ങാം. അതേപോലെ തന്നെ വാഷിംഗ് മെഷീനും ഒരു SPS, SPP അങ്ങനെ ഓരോ അതിന്റെ മോഡലിന് ചെറിയ ചെറിയ ഓരോ നമ്പർ നമ്മളിപ്പോ സാധാരണ ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കത്തേ ഇല്ല. കാരണം നമ്മൾ പോയിട്ട് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, അതല്ല നമുക്ക് മനസ്സിലാവത്തില്ല. ഇതിന്റെ ചെറിയ പ്രൊസസറിന്റെ വ്യത്യാസമാണ് ഈ ടിവിക്ക് A, B, C അല്ലെങ്കിൽ G സീരീസ് വരുന്നത്. അപ്പൊ അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ ആയാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിരിക്കും. പക്ഷെ ഇതിന്റെ നമ്മൾ കാണുമ്പം സെയിം ആയിരിക്കും, കാണാൻ രണ്ടും എല്ലാം സെയിം ആയിരിക്കും. പക്ഷെ അതിന്റെ മോഡൽ നമ്പർ, അതായത് ഇപ്പം ചെറിയ മോഡൽ നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ആൾക്കാർ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ശ്രദ്ധിക്കണം, കാരണം ഓരോ ആൽഫബറ്റ് മാറുന്നതനുസരിച്ചിട്ട് അതിന്റെ പ്രൈസ് വ്യത്യാസം വരാം. അപ്പൊ ഇപ്പൊ പ്രൈസ് ചേഞ്ചസ് ഓരോ ഔട്ട്ലെറ്റിലും കുറവ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫീച്ചേഴ്സ് വ്യത്യാസം ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ മോഡൽ നമ്പറൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം ദാറ്റ്സ്
നമ്മളുടെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഇത്രയും കാരണം നമ്മൾ ഫസ്റ്റ് ഔട്ട്ലെറ്റ് പോയപ്പോൾ അവിടെ വേറെ റേറ്റ്, പിന്നെ വേറെ ഔട്ട്ലെറ്റ് പോയപ്പോൾ ഇത്രയും ഡിഫറൻസ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് വാങ്ങാലോ. പക്ഷെ പിന്നീട് നമ്മൾ ഇതിനെക്കുറിച്ച് വേറെ ഔട്ട്ലെറ്റ് പോയപ്പോൾ അതിലും കുറവ്. പിന്നെ നമ്മൾ വേറെ ഔട്ട്ലെറ്റ് പോയപ്പോഴാണ് ഇങ്ങനെ ഓരോ വ്യത്യാസങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോഴാണ് നമ്മൾ ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചത്, അയ്യോ ഇങ്ങനെ ഇതാണ് സീനല്ലേ എന്ന്. അല്ലെങ്കിൽ നമ്മൾ ഒബ്വിയസ്ലി ഏറ്റവും വില കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വാങ്ങും. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വാങ്ങുമ്പോൾ അവിടെ ഏറ്റവും കുറഞ്ഞ ഫീച്ചേഴ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ആ മോഡലിന്. കാരണം നമ്മൾ മോഡൽ നമ്പർ ശ്രദ്ധിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ഫുൾ സീരിയൽ നമ്പർ, മോഡൽ നമ്പർ ചെക്ക് ചെയ്യുക, സെയിം ആണോ ഡിഫറെൻറ്റ് വരുന്നുണ്ടോ എന്നൊക്കെ. അതിനനുസരിച്ച് പ്രോഗ്രാംസിലേക്ക് വ്യത്യാസം ഉണ്ടാവും. ആൻഡ് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ട് എല്ലാം ഫ്രഷ് പീസാന്ന് ഉറപ്പിക്കുക. ആൻഡ് അതുപോലെ ഡിസ്പ്ലേ യൂണിറ്റിന് വേണമെന്നുണ്ടെങ്കിൽ അവരോട് സ്പെഷ്യൽ റേറ്റ് ചോദിച്ചിട്ട് അവരോട് തരാൻ പറയാം കേട്ടോ. അവർ ഡിസ്പ്ലേ യൂണിറ്റ് വിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ട് വാങ്ങണം, അത്രയേ പറയാനുള്ളൂ. സോ ഹോപ്പ് യു ഗൈസ് ബെനിഫിറ്റഡ്. അറിയാവുന്ന മുന്നേ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഇത് കാണുന്നുണ്ട്. ബട്ട് അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും ഇതിന്റെ പുതിയൊരു ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുവാണെങ്കിൽ ദാറ്റ്സ് ഇറ്റ്. അതിന് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾക്ക് ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഒരിക്കലും അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാതെ നമ്മൾ ഡിസ്പ്ലേ യൂണിറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പം അതൊക്കെ അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതേപോലെ പ്രൈസ് ഡിഫറൻസിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. സോ നമ്മൾ വീണ്ടും അടിപൊളി വ്ളോഗ്സ് ആയിട്ട് ഇനി വരുന്നുണ്ട്. നമ്മളുടെ പഴയ വ്ളോഗ്സ് ആണ് ഇനി വരാൻ പോകുന്നത്. നമ്മൾ മുന്നേ ഈ അടുത്ത് കുറച്ച് മുന്നേ മണാലിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഡൽഹി മണാലി അങ്ങനത്തെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വ്ളോഗ്സ് ആയിരിക്കും ഇനി അടുത്ത വ്ളോഗ് മുതൽ വരാൻ പോകുന്നത്. അപ്പം സ്റ്റേ ട്യൂൺ, സപ്പോർട്ട്, ഗീവ് us all your support. എല്ലാ ബട്ടൺസും ഹിറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. Okay? Yeah. So until next time, it's us, your Biliados. Lots of love and peace.